राम हरे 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 कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. കൃഷ്ണ. എല്ലാരും വന്നിട്ടില്ലല്ലോ. ഇന്ന് ലേറ്റ് ആയതോ? നമ്മള് അല്ലല്ലോ, ലേറ്റ് ആണല്ലോ. മഴയുണ്ടോ? ഇല്ല, ഇപ്പൊ മഴയില്ല മാതാജി നാട്ടില്. കുറവ് കണ്ടപ്പോഴാ ചോദിച്ചത്. ഞാൻ കേട്ടിട്ടില്ല. ഹരേ കൃഷ്ണ. തുടങ്ങുന്നുള്ളൂ മാതാജി. നമ്മൾ ഇന്നലെ 9ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത് ഇന്നലെ? ഹരേ കൃഷ്ണ. 9 അല്ല, ഇന്നലെ 9ഉം 11 വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠം മധുര, മധുരയേക്കാൾ ശ്രേഷ്ഠം വൃന്ദാവനം, വൃന്ദാവനത്തേക്കാൾ ശ്രേഷ്ഠം ഗോവർദ്ധനം, ഗോവർദ്ധനത്തേക്കാൾ ശ്രേഷ്ഠം രാധാകുണ്ട്. രാധാകുണ്ട്, അതായത് ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയാണ് കണ്ടല്ലേ. അത് കണ്ടത് വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുരയാണെന്ന് കണ്ടു. മധുരയേക്കാൾ പ്രിയം വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ പ്രിയം രാധാകുണ്ട്. ഇതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴേ അതിന് അങ്ങനെ ആൻസർ 9ാമത്തെ ശ്ലോകത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ എഴുതിയാ മതിയോ? അതായത് ശ്ലോകത്തിൽ ചോദിക്കുമ്പോ ഇത്തിരി കൂടി എഴുതണം നമ്മൾ. അത് ആ ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഭഗവാന്റെ ലീലകൾ, ജന്മം കൊണ്ട് മധുരയും ഭഗവാന്റെ ജനനം നടന്നതുകൊണ്ട് അവിടെ വൈകുണ്ഠത്തെക്കാൾ മധുരയും അങ്ങനെ എഴുതാം മാതാജി. കൊണ്ട് മധുരയേക്കാൾ വൃന്ദാവനവും. അതായത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതണ്ട, ജസ്റ്റ് ഒന്ന് എഴുതാ മധുര ഭഗവാന്റെ ജനനം കാരണമായതുകൊണ്ട് അല്ലെങ്കിൽ ഹേതുവായതുകൊണ്ട് മധുര ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ്. അതിനേക്കാൾ പ്രിയപ്പെട്ടതാണ് വൃന്ദാവനം. കാരണം ഭഗവാന്റെ ലീലകൾ ഏറ്റവും നടന്നത് വൃന്ദാവനത്തിലാണ്. അതിനേക്കാൾ പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധനം. കാരണം ഭഗവാൻ ഗോകുളം വെച്ച് അത് ജസ്റ്റ് എഴുതിയാൽ മതി. അല്ലാണ്ട് ആ ബുക്കിലുള്ള പോലെ അതേപോലെ എഴുതണ്ട, കുറെ ഡീറ്റെയിൽ ആയിട്ട് എഴുതണ്ട. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയാൻ വേണ്ടി മാത്രം അങ്ങനെ എഴുതിയാൽ മതിട്ടോ. ഇനി നമ്മൾ ഇന്ന് 10ാമത്തെ ഉപദേശം, 10ാമത്തെ ഉപദേശം. ഇത് നമ്മൾ കണ്ടത് സ്ഥലങ്ങളുടെ ശ്രേണിയാണ് കണ്ടത് അല്ലെ. ഇന്ന് നമ്മൾ പറയുന്നത് മനുഷ്യരാശിയുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത്. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിതോഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തതാ തേഭ്യസ്താ പശുപാല പങ്കജ ദൃശസ് താഭ്യോപി സാരാധിക പ്രേഷ്ഠ തത്പതിയം തതീയ സരസി താംനാശ്രയേത് കാകൃതി. കർമ്മീഭ്യ പരിതോഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തതാ തേഭ്യസ്താ പശുപാല പങ്കജ ദൃശസ് താഭ്യോപി സാരാധിക പ്രേഷ്ഠ തത്പതീയം തതീയാ സരസി താംനാശ്രയേത് കാകൃതി.
ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫലം ഉളവാക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നവരെക്കാൾ എല്ലാം കൊണ്ടും ജ്ഞാനത്തിൽ മുന്നേറിയവർ കൃഷ്ണന് പ്രിയപ്പെട്ടവരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഫലം ഉളവാക്കുന്ന കർമ്മം ചെയ്യുന്നവർ അതാരാണ്? നമുക്ക് ഒറ്റ വാക്ക് പറയാം. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാരാണ്? കർമ്മികൾ അല്ലെ. കർമ്മികള് ഭഗവാൻ എന്താണെന്ന് പറയണേ? ജ്ഞാനത്തിൽ അവരെക്കാൾ എല്ലാം കൊണ്ടും ജ്ഞാനത്തിൽ മുന്നേറിയവർ കൃഷ്ണന് പ്രിയപ്പെട്ടത്. അപ്പൊ അവരെക്കാൾ പ്രിയപ്പെട്ടവരാണ് ആരെന്ന് ഭഗവാൻ പറയാനിവിടെ? ജ്ഞാനികൾ. കർമ്മികളെക്കാൾ കർമ്മം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മത്തിന്റെ ഫലം ഉളവാക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നവരെക്കാൾ എല്ലാം കൊണ്ടും ജ്ഞാനത്തിൽ മുന്നേറിയവൻ കൃഷ്ണന് പ്രിയപ്പെട്ടതാണ്. അപ്പൊ കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവരാണ് ജ്ഞാനി എന്നോട് ഭഗവാൻ പറയാണ്. ഇവരെക്കാൾ മികച്ചവരാണ് ജ്ഞാനം കൊണ്ട് മുക്തി നേടി ഭക്തി സാധനയിലേർപ്പെട്ട് മുക്തി നേടിയവർ. അപ്പൊ ഇതിനേക്കാൾ പ്രിയപ്പെട്ടവരാണ് ആര്? ജ്ഞാനം നേടിയിട്ടുള്ളവര്. ജ്ഞാനിയേക്കാൾ ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവര്. ജ്ഞാനി കൊണ്ട് മുക്തി നേടുന്നത് ആരായിരിക്കും? ഭക്തന്മാര് അല്ലെ. ജ്ഞാനം ഭഗവാനെ കുറിച്ച് അറിഞ്ഞറിഞ്ഞ് നമുക്ക് എന്തിലേക്ക് വരാണ്? ജ്ഞാനയോഗത്തിലൂടെ നമ്മൾ ഭക്തിയിലേക്ക് കടക്കാണ്. അപ്പൊ ജ്ഞാനിയേക്കാൾ പ്രിയപ്പെട്ടവർ ആരാകാണ്? ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവര്, അതായത് ഭക്തന്മാര്. പിന്നെ അത് കഴിഞ്ഞിട്ടോ ഭക്തി സാധനകളിൽ ഏർപ്പെട്ടവർ അവരെക്കാൾ പ്രിയപ്പെട്ടവരാണ്. ജ്ഞാനം കൊണ്ട് മുക്തി നേടി ഭക്തി സാധനയിൽ ഏർപ്പെട്ടവരാണ് ജ്ഞാനികളെക്കാൾ പ്രിയപ്പെട്ടവരെന്ന് പറയണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവരാണ് ജ്ഞാനി എന്ന് പറഞ്ഞു. ജ്ഞാനിയേക്കാൾ പ്രിയപ്പെട്ടവരാണ് ആര്? ഭക്തി സാധനയിൽ ഏർപ്പെട്ടവര്, അതായത് ഭക്തന്മാര്. അവരെക്കാൾ പ്രിയപ്പെട്ടവരാണ് എന്ത്? ഭഗവാനിൽ വിശുദ്ധ പ്രേമം ലഭിച്ചിട്ടുള്ളവര്. അതായത് വിശുദ്ധ പ്രേമം ലഭിച്ചിട്ടുള്ളവർ ആരാണ്? ഭക്തന്മാരുടെ ലാസ്റ്റ് കാറ്റഗറി ഏതാണ്? പ്രേമഭക്തിയുള്ളവര്. ഇനി അവരെക്കാൾ ഉയർന്നവരാണ് കൃഷ്ണനെ എപ്പോഴും ആശ്രയിച്ചു കഴിയുന്ന ഗോപികമാര്. അപ്പൊ ഈ പ്രേമഭക്തന്മാരെക്കാളും മുന്നിൽ ആരാണ് നിൽക്കുന്നത്? പ്രിയപ്പെട്ടവരാണ് ആര്? ഭഗവാനെ ആശ്രയിച്ചു കഴിയുന്ന ഗോപികമാരെന്ന് പറയുന്നു. ഈ ഗോപികമാരിലേക്കാളും ശ്രീമതി രാധാറാണി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. അപ്പൊ ഗോപികമാരെക്കാളും ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണെന്ന് പറയാനിവിടെ? രാധാറാണിയാണ്. രാധാറാണിയുടെ സരസും അതേപോലെ തന്നെ ഭഗവാന് ഒന്ന് പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നു. ഇവിടെ ഭഗവാൻ പറഞ്ഞിരുന്നത് ഇത്രയാണ്: ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണെന്ന് ശാസ്ത്രത്തിൽ പറയുന്നു. അപ്പൊ ഫലം ഉളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ഇവരെയാണെന്ന് പറയണം. അതായത് ഫലമുളവാക്കുന്ന കർമ്മം ചെയ്യുന്നവര് കർമ്മികളെക്കാൾ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ജ്ഞാനം നേടിയവരെയാണെന്ന് പറയുന്നത്, ജ്ഞാനികളെയാണെന്ന് പറയാം. അപ്പൊ കർമ്മികള്, ജ്ഞാനികള്. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജന്മങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവൻ മുൻപറഞ്ഞ എല്ലാവരെക്കാളും മികച്ചവനാണ്. അപ്പൊ അങ്ങനെ ജ്ഞാനി മുന്നേറുമ്പോ എന്താണ് സംഭവിക്കുന്നത്? അയാൾ ഒരു ഭക്തനായിട്ട് മാറും അല്ലെ. ഭക്തിയുടെ സേവനം ചെയ്ത് അയാൾ ഒരു ഭക്തനായിട്ട് മാറുമ്പോ അവൻ മുൻപറഞ്ഞ എല്ലാവരെക്കാൾ മികച്ചവനാണ് എന്ന് പറയാണ്. അപ്പൊ എന്തായി? കർമ്മികളെക്കാൾ മികച്ചത് ജ്ഞാനിയായി. ജ്ഞാനിയേക്കാളും മികച്ചതാരായി? ഭക്തനായി അവിടെ അല്ലെ. അത് കഴിഞ്ഞിട്ടോ എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പൊ ഭക്തന്മാരെക്കാളും പ്രിയപ്പെട്ടവൻ ആരായി? പ്രേമഭക്തിയിലുള്ളവര്. മനസ്സിലായോ? ആദ്യം കർമ്മികൾ പറഞ്ഞു, കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവർ ജ്ഞാനികൾ എന്ന് പറഞ്ഞു. ജ്ഞാനികളെക്കാൾ പ്രിയപ്പെട്ടവർ ഭക്തന്മാരാണെന്ന് പറഞ്ഞു. ഭക്തരെക്കാൾ പ്രിയപ്പെട്ടവര് പ്രേമഭക്തരാണെന്ന് പറഞ്ഞു. മാതാജി, ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവരൊന്നും ശരിയല്ലേ? ആര്? ജ്ഞാനം കൊണ്ട് മുക്തി നേടിക്കഴിഞ്ഞ ഭക്തരല്ലേ? ജ്ഞാനം കൊണ്ട് മുക്തി നേടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്ത് അതിലേർപ്പെട്ടുകൊണ്ടെന്നോട് പറയും. ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെട്ടു വന്നവരാ. അതായത് ആരായി മാറി? ഭക്തനായി മാറി. ഭക്തിയില് പിന്നെ അടുത്തുള്ള കാറ്റഗറി വരുന്നതാണ് പ്രേമഭക്തി. ഭക്തന്മാര് വന്നു. ഭക്തന്മാരെക്കാളും പ്രിയം ഏതാണ്? പ്രേമഭക്തി ഉള്ളവരാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. പ്രേമഭക്തന്മാര് തന്നെ കാറ്റഗറി ഉണ്ട്. മാതാജി ഇവര് മ്യൂട്ട് ചെയ്തിരിക്കുന്ന. ഹരേഷ്ണ മാതാജി, എന്താ വിന്ദ മാതാജി പറഞ്ഞത്? ഞാനിപ്പോ എല്ലാവരും മ്യൂട്ട് ചെയ്തു. മ്യൂട്ട് ചെയ്തിരിക്കേണ്ടവരെങ്കിൽ മ്യൂട്ട് ചെയ്തിരിക്കും. മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും അങ്ങ് സംസാരമാണ്. ഹരേ കൃഷ്ണ മാതാജി, ഞങ്ങളുടെ വീട്ടിൽ ആരുമില്ല സംസാരിക്കാന്. മാതാജിയുടെ അല്ല മാതാജി, പൊതുവെ നമുക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് ക്ലാസ്. ഉണ്ട്, ഓരോ വീട്ടിൽ സംസാരം നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഞങ്ങൾ ആരുമില്ല.
അതുകൊണ്ടാണ് ഞാൻ ഓൺ ചെയ്ത് വെക്കുന്നത്. ഇവിടെ സൈലന്റ് ഔട്ട്, മഴ ഉണ്ടെങ്കിലേ ഉള്ളൂ പ്രശ്നം. ഇന്ന് നല്ല കാലാവസ്ഥയാ. ഹരേ കൃഷ്ണ. മാതാജിയുടെ കാര്യം അല്ല. ഹരേ കൃഷ്ണ മാതാജി. ശരി. അപ്പൊ നമ്മളെന്ന് പറഞ്ഞ കൃഷ്ണനിൽ ശുദ്ധപ്രേമം സിദ്ധിച്ചവരിൽ വച്ച് ദിവ്യ ഗോപാലബാലനായ കൃഷ്ണനെ സർവാത്മ ശരണം പ്രാപിച്ച ഗോപികൾ മുന്നിട്ടിൽ നിൽക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ ഗോപികമാർ, ഇപ്പൊ പ്രേമഭക്തന്മാര് കഴിഞ്ഞ എന്താണ്, പ്രേമഭക്തന്മാരിൽ തന്നെ പറയുന്നത് എന്താണ്, ഭഗവാനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വച്ച് ദിവ്യ ഗോപാലബാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികൾ മുന്നിട്ട് നിൽക്കുന്നു. ഗോപികകളാണ് അവിടെ മുന്നിട്ട്. അപ്പൊ പ്രേമഭക്തരെക്കാൾ മുന്നിൽ നിൽക്കുന്നത് ആരാണ്? ഭഗവാന് സർവാത്മ ശരണം പ്രാപിച്ച ഗോപികമാരാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ പ്രേമഭക്തന്മാരെ കഴിഞ്ഞ പിന്നെ അവരെക്കാളും മുന്നിൽ ആരാ നിൽക്കുന്നത്? ഗോപികമാരാണെന്ന് പറയാണ് ഇവിടെ. ഇനി ഗോപികമാരിൽ നിന്ന്, എല്ലാ ഗോപികളിൽ വെച്ച് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ആര്? ശ്രീമതി രാധാറാണി. അത്രയും പ്രിയപ്പെട്ട രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ് രാധാകുണ്ഡവും പ്രിയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഗോപികമാരിൽ വരുന്നത്, ഗോപികമാരിൽ വെച്ചിട്ട് ഏറ്റവും പ്രിയപ്പെട്ടവൾ ആരാണ്? അപ്പൊ അവരെക്കാളും പ്രിയം ഭഗവാൻ ആരോടാണ്? രാധാറാണിയോടാണ്. അപ്പൊ ഒരു ശ്രേണി വരുമ്പോ എങ്ങനെയാ പറയണത്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കർമ്മികളാണ്, കർമ്മികളെക്കാളും പ്രിയം ഭഗവാന് ജ്ഞാനികളാണ്, ജ്ഞാനികളെക്കാളും പ്രിയം ഭക്തരാണ്, ഭക്തന്മാരെക്കാളും പ്രിയം ഗോപികമാര്, ഗോപികമാരെക്കാളും പ്രിയം രാധാറാണിയോടാണ്. രാധാറാണിയോടാണ് ഭഗവാന് പ്രിയം. അപ്പൊ ഇതാണ് എന്തിൽ പറഞ്ഞ ഭഗവാന് പ്രിയപ്പെട്ട മനുഷ്യരാശിയുടെ ശ്രേണി പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ ആരാണ്? ആരെ കുറിച്ചാ പറയുന്നത്? ഫസ്റ്റ് കർമ്മികളെ കുറിച്ച്. കർമ്മികളെക്കാളും പ്രിയം ജ്ഞാനികള്, ജ്ഞാനികളെക്കാളും പ്രിയം ഭക്തന്മാര്, പ്രേമഭക്തിയില് പിന്നെ വരുന്നത് എന്താണ്? പ്രേമഭക്തിയേക്കാൾ ഗോപികമാർ, രാധാറാണി. മനസ്സിലായത്? ഹരേ കൃഷ്ണ. അപ്പൊ ഒരാൾ പറയാവോ? കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവർ ജ്ഞാനികളാകുന്നു, ജ്ഞാനികളെക്കാൾ പ്രിയപ്പെട്ടവർ ഭക്തന്മാരാകുന്നു, ഭക്തന്മാരെക്കാട്ടിൽ പ്രിയപ്പെട്ടവർ പ്രേമഭക്തന്മാരാകുന്നു, പ്രേമഭക്തന്മാരിൽ പ്രിയപ്പെട്ടവർ ഗോപികമാരാകുന്നു, ഗോപികമാരെക്കാട്ടിൽ പ്രിയ ഭക്തർ ശ്രീ രാധാറാണിയാകുന്നു. ഗോപികമാരിൽ പ്രിയപ്പെട്ടത്, ഗോപികമാരെക്കാളല്ല, രാധാറാണി ആരാണ്? ഗോപികയാണ് അല്ലെ? ഗോപികമാരിൽ പ്രിയപ്പെട്ടത് രാധാറാണി, ഭക്തന്മാരില് പ്രേമഭക്തന്മാരോട്, അങ്ങനെ. ഭക്തന്മാരിൽ പ്രേമഭക്തർ. ഹരേ കൃഷ്ണ. രാധാറാണി, രാധാകുണ്ഡം അതുപോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ഇരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദോന്മാദം ഉളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരമായ ആത്മീയ ശരീരത്തോടു കൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലീയ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ ആരാണ് നിമഗ്നനാകാതിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയം രാധാറാണിയാണ്, അതുപോലെ തന്നെ രാധാകുണ്ഡെന്നാണെന്ന് പറഞ്ഞു അല്ലെ? ഭഗവാൻ രാധാകുണ്ട്, അതായത് രാധാറാണിയുടെ സരസാണ് ഏറ്റവും പ്രിയപ്പെട്ടത്, രാധാറാണിയാണെന്ന് പറഞ്ഞു. അപ്പൊ പറയുന്നത് ഇവിടെയാണ് എന്താണ് പറയുന്നത്? അങ്ങനെ ഇരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദോന്മാദം ഉളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരരായ ആത്മീയ ശരീരത്തോടു കൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തില് 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലീയ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ ആരാണ് നിമഗ്നനാകാതിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പോ ഏറ്റവും ഭാഗ്യമുള്ളവർ ആരാണെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തില്? രാധാകുണ്ഡത്തിന്റെ കരയിൽ ഇരുന്നിട്ട് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. കാരണം ഭഗവാൻ ആരാണല്ലോ നമുക്കറിയാം, അഖില ലോകനാഥനാണ്. ആ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ്? രാധാകുണ്ടാണ്. അപ്പൊ ആ രാധാകുണ്ടിന്റെ കരയിൽ ഇരുന്നിട്ട് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ് ഏറ്റവും ഭാഗ്യവാന്മാരെന്നൂടെ പറയാണ് ഇതില്.
ഭാവാർത്ഥം ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിയുന്നതെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. അപ്പൊ എല്ലാവരും ഈ ലോകത്തിൽ എങ്ങനെയാണ്, ഭൗതിക ലോകത്തിൽ നമുക്കറിയാം എല്ലാവരും മായയിൽ അകപ്പെട്ടാണ് കഴിയുന്നതെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. ഭഗവാന്റെ ചൈതന്യത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ചൈതന്യത്തെ മൂന്നായിട്ട് നമുക്ക് പറയാം. ഒന്നെന്താണ്? ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. ആത്മീയ ചൈതന്യം എന്ന് പറഞ്ഞാല് എന്താണ്? ആത്മീയ ചൈതന്യം എന്ന് പറയുന്നത് ഇതിൽ ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിട്ട് ഭൗതിക ചൈതന്യത്തെയാണ് എന്ത് പറയുന്നത്? മൂന്നാമത്തെ ശക്തിയായിട്ട് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ചൈതന്യം: ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതികമായിട്ടുള്ള ചൈതന്യം. ഭൗതിക ചൈതന്യത്തെ 3-ാം തരം ശക്തിയായിട്ട്, തൃതീയ ശക്തിയായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഭൗതിക ചൈതന്യത്തിൽ ജീവജാലങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. അപ്പൊ ഭൗതിക ചൈതന്യത്തിൽ പറയുമ്പോൾ ആരാണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ശക്തികളെ കുറിച്ച്. എന്താണ് ഭഗവാന്റെ തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നില്ലേ? ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭൗതിക ചൈതന്യത്തിൽ ജീവജാലങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നവരാണ്. നമുക്ക് അറിയാവുന്നതാണല്ലേ, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭൗതിക ജീവിത ചൈതന്യത്തില് അതായത് എല്ലാ ജീവജാലങ്ങളും അവരുടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ സുഖങ്ങള്, ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് എല്ലാതും ചെയ്തുകൊണ്ടിരിക്കുന്നത്, കഠിനമായി അധ്വാനിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. എന്താണ് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയിൽ പറയുന്നതാണ് അല്ലെ. എന്താണ് പറയണത്? കർമ്മികൾ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ലോകത്തിലേക്ക് തന്നെ മടങ്ങി വരേണ്ടി വരുന്നു. ക്ഷീണേ പുണ്യ മർത്യ ലോകം വിശന്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട്, നമ്മൾ ചെയ്ത സത്കർമ്മങ്ങള് ചെയ്തതിന്റെ ഫലമായിട്ട് പുണ്യഫലങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ എവിടേക്ക് പോകും? സ്വർഗലോകത്തിലേക്ക് പോകും. സ്വർഗലോകത്തിലേക്ക് പോയിട്ട് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പുണ്യഫലങ്ങൾ മുഴുവൻ നമ്മൾ അവിടെ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് എന്താണ്? അത് അവസാനിക്കുമ്പോ വീണ്ടും നമ്മൾ എവിടേക്ക് വരണം? ഭൗതിക ലോകത്തിൽ വരേണ്ടി വരും. ഈ ഭൂമിയിലേക്ക്, ഭൗതിക ലോകത്തിൽ ഭൂമിയിലേക്ക് വരേണ്ടി വരും. ഭൗതിക ലോകത്തിൽ തന്നെയാണ് സ്വർഗ്ഗലോകം ഉള്ളത് അല്ലെ. ഭൂമിയിലേക്ക് വന്നിട്ട്, അതായത് മർത്യലോകത്തിലേക്ക് വന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ബാക്കി ഫലങ്ങൾ അത് മുഴുവൻ നമ്മൾ ഇവിടെ അനുഭവിക്കേണ്ടി വരും. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. ഇനി നമ്മൾ സത്കർമ്മം ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമ്മൾ എവിടേക്ക് പോകും? സ്വർഗരാജ്യത്തിലേക്ക് പോകും. പിന്നെ നമ്മൾ എന്താണ്? ബാക്കി ചെയ്യുന്നതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ഈ മർത്യലോകത്ത് അല്ലെങ്കിൽ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഇതിങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് പറയണത് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പറയുന്നത്. അപ്പൊ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് സ്വർഗലോകാദികളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഭൗതിക ഭൂലോകത്തിലേക്ക് തന്നെ മടങ്ങി വരും. അതാണ് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നതുകൊണ്ട് പറയുന്നത്. വൈദിക ജ്ഞാനം ഇല്ലാതെ വൈദിക ജ്ഞാനം ഇല്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. അപ്പൊ വികർമ്മികള്, കർമ്മി നമുക്കറിയാം എന്താണ് കർമ്മി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ് കർമ്മി എന്ന് പറഞ്ഞു. വികർമ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ വേദശാസ്ത്രങ്ങളുടെ ജ്ഞാനം ഇല്ലാതെ കർമ്മം ചെയ്യുന്നവർ, അത് നമ്മള് വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിന് എതിരായിട്ട് അല്ലെങ്കിൽ അത് പാലിക്കാതെ കർമ്മം ചെയ്യുന്നവരാണ് ആര്? വികർമ്മികൾ എന്ന് പറയുന്നത്. വൈദിക ജ്ഞാനത്തെ ആധാരമാക്കി കർമ്മം ചെയ്യുന്നവൻ വിഷ്ണുവിൽ നിന്നും അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്നവരാണ്. ഇപ്പൊ വൈദിക ജ്ഞാനത്തെ നമ്മൾ വേദഗ്രന്ഥങ്ങളിൽ, വേദശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം കർമ്മം ചെയ്യുന്നവൻ എങ്ങനെയാണ്? ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്ന, അനുഷ്ഠിക്കുന്നവനാണ്. അപ്പൊ ആ വ്യക്തി കർമ്മം ചെയ്യുന്നത് വേദശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം ഒരു വ്യക്തി കർമ്മം ചെയ്യുന്നതാണ് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്നവനാണ്. വേദശാസ്ത്രങ്ങള് പറഞ്ഞിരിക്കുന്ന പ്രകാരം അതിനനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യാം. അത് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതായത് എന്താണ് നമ്മുടെ ലക്ഷ്യം? ഭഗവത് പാദം പോവുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ കർമ്മങ്ങൾ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മുടെ കർമ്മങ്ങൾ ചെയ്തു പോകാം.
അപ്പൊ വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ കർമ്മികളെക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്, വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുമ്പോൾ ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ട് മാറാണ്. കർമ്മികൾ എങ്ങനെയാണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതായത് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ് കർമ്മികൾ. അവരെക്കാളും പ്രിയമാർക്ക് ആരെയായിരിക്കും ഭഗവാന്? വേദശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം കർമ്മം ചെയ്യുന്നവരെയാണ് ഭഗവാന് പ്രിയപ്പെട്ടവരാകുന്നത്. ഇങ്ങനെ സകാമ കർമ്മത്തോടെ ബന്ധപ്പെടുന്നത് കൊണ്ട് മരണശേഷം വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്, സകാമ കർമ്മം ചെയ്യുമ്പോൾ, സകാമ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണ്ടി വരികയാണ്? മരണശേഷം വീണ്ടും ഈ ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ്. അതുകൊണ്ട് മരണശേഷം വീണ്ടും നമുക്ക് ഈ ഭൗതിക ലോകത്തില് വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട്, ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടി വരും. ഒരു ഭൗതിക ശരീരം നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടും നമുക്ക് വരാണ്. ഇവർക്ക് ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരമോ വേറെ എന്തെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചു കഴിയാം. പിന്നെന്താണ് പറഞ്ഞത്? ഇവർക്ക് എന്ത് സംഭവിക്കുന്ന പറഞ്ഞ ഭക്തന്മാരുടെ ഒരു മിനിറ്റ്, ഒരു സെന്റൻസ് അവിടെ വിട്ടിട്ടുണ്ട്. സകാമകർമ്മം ചെയ്തവർ വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു പറഞ്ഞു. ഈ ഭക്തന്മാരുടെ കാര്യം പറയാം. കർമ്മികൾ ചിലപ്പോൾ സമുന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുമെങ്കിലും സകാമ കർമ്മത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നിടത്തോളം കാലം മരണശേഷം അവർക്ക് വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. ശുഭകർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരം സ്വീകരിക്കുവാൻ ഇടയാകും. അവര് ശുഭകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താണ്, അവർക്ക് ഉയർന്ന ലോകങ്ങളിൽ പോയിട്ട് ദേവന്മാരുടെ ശരീരം സ്വീകരിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാനത്തിലെത്തി വിശിഷ്ടാതരങ്ങളായ ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചു കഴിയാം. നേരെ മറിച്ച് അശുഭകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ അധപതിച്ച് മൃഗങ്ങളായോ വൃക്ഷങ്ങളായോ ചെടികളായോ ജനിക്കുന്നു. വേദനിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത വികർമ്മികൾ പണ്ഡിതന്മാരായ മഹാത്മാക്കളുടെ പ്രശസ്തിക്ക് പാത്രമായി തീരുന്നതേ ഇല്ല എന്ന് പറയുന്നു. അപ്പോ ഇത്തരത്തില് അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവരെന്താണ്, അധപതിച്ചുകൊണ്ട് മൃഗമോ വൃക്ഷമോ ചെടിയോ ഒക്കെ ആയിട്ടായിരിക്കും ജനിക്കുന്നത്. പക്ഷെ നമ്മൾ സകാമകർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് സംഭവിക്കാണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ സ്വർഗലോകത്തിലേക്ക് പോയിട്ട് ആ പുണ്യഫലങ്ങൾ മുഴുവൻ അവിടെ അനുഭവിക്കും. അതിനുശേഷം നമ്മൾ എന്താണ്, ഈ ദേവശരീരോ അവിടെ വേറെ എന്തെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തിയിട്ട് ഭൗതിക സുഖങ്ങൾ നമ്മൾ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അശുഭ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലോ ചെയ്താല് മൃഗമായിട്ടോ ചെടിയായിട്ടോ ജനിക്കുന്നു, പക്ഷികളായിട്ടൊക്കെയാണ് ജന്മം എടുക്കാനായിട്ട് സാധിക്കുന്നത്. വികർമ്മികൾ ലൗകിക കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കുവാൻ പോകുന്നത് ക്ലേശപൂർണമായ ഭൗതിക ശരീരമാണ്. അപ്പൊ വികർമ്മി എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഫലം എന്താണ് പറയുന്നത്, ശാസ്ത്രപ്രകാരം അതല്ലെങ്കിൽ വേദശാസ്ത്രങ്ങൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ അതിൽ പറയുന്ന പ്രകാരം കർമ്മം ചെയ്യാത്തവർ, അതിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അതനുസരിച്ച് അത് പാലിക്കാതെ കർമ്മം ചെയ്യുന്നവരാണ് വികർമ്മികൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത്, ക്ലേശപൂർണമായിട്ടുള്ള ഒരു ഭൗതിക ശരീരമാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കാൻ പോകുന്നത് ക്ലേശകരമായിട്ടുള്ള ഒരു ഭൗതിക ശരീരമാണ് അവർക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിലും ശ്രദ്ധ കൊടുക്കുന്നത് കാരണം അവർ താഴ്ന്ന തരം യോനികളിൽ പിറക്കാൻ ഇടയാകുന്നു, എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. അപ്പൊ കർമ്മികൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര് അപ്പൊ അവര് ധനസമ്പാദനത്തിനും ഭൗതികമായ സൗകര്യം അനുഭവിക്കുന്നതിലും ശ്രദ്ധ കൊടുക്കുന്നത് കാരണം അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്തിനാണ്, അവരുടെ സന്തോഷത്തിന്, അവരുടെ ഇന്ദ്രിയ സംതൃപ്തിയാണ് അവർ കൂടുതൽ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ധനം സമ്പാദിക്കാൻ ഭൗതികമായ സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിനൊക്കെയാണ് അവർ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് അവരെവിടേക്ക് പോകാണ്, താഴ്ന്ന തരം യോനികളിൽ പിറക്കാൻ ഇടയാകുന്നു, എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. താഴ്ന്ന തരം യോനികളിലാണ് ഇത്തരത്തിലുള്ളവര് ജനിക്കുന്നത്. അതിനുശേഷം അവരാരായിട്ടാണ് ജനിക്കുന്നത്, പിന്നെ അജ്ഞാനികളായിട്ടാണ് അവർ ജനിക്കുന്നത്. താഴ്ന്ന തരം യോനികളിൽ പിറക്കാൻ ഇടയാകുന്നു, എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. അപ്പൊ കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിനും
കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിലും ശ്രദ്ധ കൊടുക്കുന്നത് കാരണം അവർ താഴ്ന്ന തരം യോനികളിൽ പിറക്കാൻ ഇടയാകുന്നു. എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. അപ്പൊ അവരാരായിട്ടാ ജനിക്കുന്നത്? അജ്ഞാനികളായിട്ടാണ് ഇവർ ജന്മം എടുക്കുന്നത്. കാരണം അവരെന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ധനം സമ്പാദിക്കാനായിട്ട്, ഭൗതിക സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ ഇന്ദ്രിയ സന്തോഷം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവര് താഴ്ന്ന തരം യോനികളിലാണ് പിറക്കുന്നത്. അവരെങ്ങനെയാണ് പിന്നെ അജ്ഞാനികളായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അടുത്ത ജന്മത്തിൽ തങ്ങൾക്ക് അധപതനം ഉണ്ടാകുമെന്നും എല്ലാ പ്രവർത്തനങ്ങളും തോൽവിയിൽ കലാശിക്കുമെന്നും ലൗകികർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇത്തരത്തില് ലൗകികന്മാർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അടുത്ത ജന്മത്തിൽ നമുക്ക് അതുകൊണ്ട് അധപതനമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നോ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മളെ തോൽവിയിലേക്ക് കലാശിക്കുന്നൊന്നും ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു ജന്മം, മനുഷ്യജന്മം കിട്ടുന്നത്. പക്ഷെ ഈ ഒരു ജന്മത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള അധപതനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, അടുത്ത ജന്മം നമുക്ക് വീണ്ടും പതനത്തിലേക്ക് നമ്മൾ പോകാണ് ചെയ്യുന്നത്. മനുഷ്യജന്മത്തിൽ നിന്ന് താഴ്ന്ന യോനിയിലേക്ക് പോകാണ് ചെയ്യുന്നത്. ഇത് ആർക്കും മനസ്സിലാകുന്നില്ല? ലൗകികന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അല്ലെങ്കിൽ മുൻ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു മനുഷ്യ ശരീരം ഇവിടെ കിട്ടിയിരിക്കുന്നത്. എന്നിട്ടും നമ്മൾ അത് നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലാത്ത പക്ഷം സ്വാഭാവികമായിട്ടും എന്താണ്, താഴ്ന്ന യോനിയിലേക്ക് നമ്മൾ പോകാണ് ചെയ്യുന്നത്. ദശസഹസ്ര കണക്കിന് ആൾക്കാർക്കിടയിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെ ജ്ഞാനി എന്ന് പറയുന്നു. അപ്പൊ ഒരു ജ്ഞാനി എന്ന് പറയുന്നത് എന്താണ്? കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടാവും. അതില് 1000-ൽ ഒരാൾക്കായിരിക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലും 1000-ൽ അങ്ങനെ മനസ്സിലാക്കി 1000-ൽ ഒരാൾക്ക് മാത്രമായിരിക്കും എന്ത് സാധിക്കുന്നത്? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനി എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിൽ പറയുന്നതാണ് അല്ലെ, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് കുറെ പേര്, 1000 പേരോളം ശ്രമിക്കുന്നുണ്ടാകാം. അതിലൊരാൾക്കായിരിക്കും എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയുന്ന 1000 പേരിൽ ഒരാൾക്കായിരിക്കും എന്ത് സാധിക്കുക? പരിപൂർണത നേടാൻ അല്ലെങ്കിൽ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനി എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. ലൗകിക ഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ജ്ഞാനി ഇവിടെ ഭഗവാന് കർമ്മിയേക്കാൾ പ്രിയപ്പെട്ടവനാണെന്ന് പറയാൻ കാരണം, ജ്ഞാനി എന്തുമാത്രമാണ് ആഗ്രഹിക്കുന്നത്? ജ്ഞാനി എന്താ ആഗ്രഹിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും ആരാഗ്രഹിക്കുന്നില്ല? ജ്ഞാനി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ലൗകികമായിട്ടുള്ള സുഖങ്ങളൊന്നും ആരാഗ്രഹിക്കുന്നില്ല? ജ്ഞാനി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് ആരെ കാണുന്നത്? ജ്ഞാനിയെ പരിഗണിക്കുന്നതിന്റെ കാരണം. അപ്പൊ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള സുഖങ്ങളിലൊന്നും ആർക്ക് താല്പര്യമില്ല? ജ്ഞാനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പരമപുരുഷന് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കർമ്മിയേക്കാൾ പ്രിയപ്പെട്ടവനാണ് ജ്ഞാനി എന്ന് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനി പ്രേമയുധ ഭക്തിഭാവസാരത്തിലേക്ക് ഉയരാതിരുന്നാൽ അയാൾ അവിദ്യയിൽ കുടുങ്ങിക്കിടക്കുവാനാണെന്ന് പറയാം. അപ്പൊ ഇങ്ങനെ ഭഗവാനെ കുറിച്ച് കുറെ ജ്ഞാനം നമ്മൾ നേടിയിട്ടും അതൊന്നും ചെയ്യാതെ നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതെന്താണ്? ഭഗവത് സേവനത്തിലും ഉയരാതിരുന്നാല് അതിലേക്ക് നമ്മൾ കടങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ആ അവിദ്യയിൽ കുടുങ്ങിക്കിടക്കുന്നതാണ് പറയാൻ സാധിക്കുക. അപ്പൊ ജ്ഞാനി പ്രേമയുധ ഭഗവത് സേവനത്തിലേക്ക് ഉയരാതിരുന്നു കഴിഞ്ഞാല് അയാൾ അവിദ്യയിൽ കുടുങ്ങിയവൻ തന്നെയാണെന്ന് പറയാം നമുക്ക്. അപ്പൊ ഒരു ജ്ഞാനി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി എന്താണ്? കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായിട്ടുള്ള വ്യക്തിയാണ് ജ്ഞാനി. കാരണം ലൗകികമായിട്ടുള്ള സുഖങ്ങളൊന്നും ആരാഗ്രഹിക്കുന്നില്ല? ജ്ഞാനി ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് എന്ത് ചെയ്യണം? കാരണം ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഏറ്റവും ശ്രേഷ്ഠനായി ഏറ്റവും പരമനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങണം? ആരാധിക്കാൻ തുടങ്ങണം, ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങണം. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യാതെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കി അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കുകയാണെങ്കിൽ എന്താണ്? അവിദ്യയിൽ കുടുങ്ങിക്കിടക്കണം. കാരണം ആ ഒരു ജ്ഞാനം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അവിദ്യയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്.
ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. അപ്പൊ ജ്ഞാനിക്ക് ഭഗവാനെ കുറിച്ച് ഇത്രയും മനസ്സിലാക്കിയിട്ടും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കുന്നില്ലെങ്കിൽ എന്താണ് അയാൾ നേടിയ ജ്ഞാനം വിശുദ്ധമല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ എത്രത്തോളം നമ്മൾ അറിവ് നേടും അത്രത്തോളം നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. ഒരു ജ്ഞാനി അടുത്തുകൊണ്ടേയിരിക്കും. പക്ഷെ എന്നിട്ടും ആ വ്യക്തി എന്ത് ചെയ്യാണ് ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടുന്നതിൽ ഉപേക്ഷ കാണിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജ്ഞാനം എന്താണ് വിശുദ്ധമല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനാകുന്നു. അപ്പൊ ഒരു ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ എന്താണ് ആ ജ്ഞാനം നേടിയ വ്യക്തിയേക്കാൾ ഉത്കൃഷ്ടനാണ് ആര് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട ജ്ഞാനി. അതായത് ഒരു സാധാരണ ജ്ഞാനി എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു, പക്ഷെ അതിനുശേഷമായ ഒരു ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലോ അയാള് സാധാരണ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനാകുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? കുറച്ച് സ്പീഡ് ഉണ്ട് മാതാജി. പറയണ്ടായിരുന്നു നിങ്ങള് ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ് ഭഗവാന് പ്രിയപ്പെട്ടത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കർമ്മിയേക്കാൾ പ്രിയപ്പെട്ടത് ജ്ഞാനിയാണെന്ന് പറഞ്ഞു അല്ലെ. കർമ്മി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? കർമ്മി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ഭൗതിക താല്പര്യങ്ങൾക്ക് മാത്രം എന്ത് ചെയ്യാണ് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആളാണ് ആര് കർമ്മി എന്ന് പറയുന്നത്. കർമ്മിയേക്കാൾ ഭഗവാന് പ്രിയം ആരാണെന്ന് പറഞ്ഞു? ജ്ഞാനിയാണെന്ന് പറഞ്ഞു. കാരണം ആ ജ്ഞാനി എന്ന് പറയുന്നത് എന്താണ്? ജ്ഞാനി എന്താ പറയണത്? ആ സുഖപരമായിട്ടുള്ള ലൗകികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനാണെന്ന് ഭഗവാൻ പറയണം. ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറയണം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്തുകൊണ്ടാ പറയണത്? ലൗകികമായിട്ടുള്ള സുഖഭോഗങ്ങളില് അതല്ലെങ്കിൽ നമ്മുടെ പരമായിട്ടുള്ള ആഗ്രഹങ്ങളിലും പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കാണ്. ഇനി ജ്ഞാനി പ്രേമയുത ഭക്തിയുടെ സേവനത്തിലേക്ക് വീരാതിരുന്നു കഴിഞ്ഞാലോ ആ ജ്ഞാനം കൊണ്ട് ഒരു കാര്യമില്ല. അയാള് ആ ജ്ഞാനത്തിൽ കുടുങ്ങിക്കെടുക്കുകയാണെന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് അത് പ്രാക്ടിക്കലാക്കാൻ നോക്കണം. നമുക്ക് ഭഗവാനിൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു ജ്ഞാനം കിട്ടുന്നത്. അതിൽ കുടുങ്ങിക്കെടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയാ? നമ്മൾ അവിദ്യയിലാണ്, അതായത് അജ്ഞാനികളാണെന്ന് പറയാനായിട്ട് സാധിക്കും. ആ ജ്ഞാനം കൊണ്ട് യാതൊരു പ്രയോജനം നമുക്കില്ല. ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. അപ്പൊ ഒരു ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടാനായിട്ട് ഉപേക്ഷ കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം ഒരു ജ്ഞാനി ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത്? ഭഗവാനെയാണ്. കാരണം അത് ആ ജ്ഞാനിക്ക് അറിയണം. അതറിയാത്ത ചെയ്യാത്ത പക്ഷം നമുക്ക് എന്ത് പറയാം? അജ്ഞാനി ശരിയായ ജ്ഞാനം നേടിയിട്ടില്ല, അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ല എന്ന് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനാകുന്നു. അപ്പൊ ഒരു സാധാരണ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനാണ് ആര്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ജ്ഞാനി. ഒരു സാധാരണ ജ്ഞാനി എങ്ങനെയാണ്? സാധാരണ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനാണ് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ജ്ഞാനി. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? സാധാരണ ഒരു ജ്ഞാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? അറിവ് നേടിയിട്ടുള്ളൂ, പക്ഷെ എന്താണ്? വേറെ ഒന്നും ചെയ്യുന്നില്ല, അറിവ് നേടി വെച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി എങ്ങനെയാണ്? ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്ന വ്യക്തിയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ സാധാരണ ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠനാണ് അല്ലെങ്കിൽ ഉത്കൃഷ്ടനാണ് ആര്? ഭക്തിയുടെ സേവനം ചെയ്യുന്ന ജ്ഞാനി എന്ന് പറയാനായിട്ട് സാധിക്കും. നാരദൻ, സനക, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നനായി കരുതുന്നു. നാരദ മഹർഷി, അതേപോലെ തന്നെ സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗങ്ങള് പിന്തുടരുന്നവരെ നമ്മൾ എന്ത് പറയണ്? ഭഗവാനെ പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നവനായി കരുതും. അതായത് യമനിയമങ്ങളൊക്കെ അനുസരിച്ച് ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിച്ച ഒരാള് നാരദ മഹർഷി, സനക, സനാതന തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടർന്ന് ഭഗവാനിൽ പ്രഗാഢമായ പ്രേമഭക്തിയുടെ മഹോന്നതയിൽ തലത്തിലെത്തി കയറി ചെന്നു വരാം. പരമപുരുഷോത്തമനെ അവനെ എല്ലാവരെക്കാളും ഉയർന്നവനായി വിചാരിക്കും. ഭഗവാനിൽ പ്രേമം വളർന്നിട്ടുള്ള ഭക്തന്മാർ തീർച്ചയായും ഉത്തുംഗ സ്ഥാനം അലങ്കരിക്കുന്നവരാണ്.
അപ്പൊ ഇവിടെ എന്താ പറയണത്, യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നാരദ മഹർഷി, സനക, സനാതന് തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നവനായിട്ട് കരുതുക. അപ്പൊ അത്തരത്തില് എന്താണ്, എല്ലാം ത്യജിച്ചവരാണ് ഇവരൊക്കെ അല്ലെ. അത്തരത്തില് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഉള്ള ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ മറ്റുള്ളവരെക്കാളും ഉയർന്നവരായിട്ട് കരുതും. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയാത്ത ഗോപികമാർ എല്ലാ ഭക്തന്മാരിൽ വെച്ച് സർവോത്തമ സ്ഥാനീയരായി അംഗീകരിക്കപ്പെടുന്നു. അപ്പൊ ഗോപികമാര് എന്തുകൊണ്ടാണ് ഭഗവാന് പ്രിയം? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമുള്ള ആരുടെ ലക്ഷ്യം? ഗോപികമാരുടെ ലക്ഷ്യം. അതിന് കഴിഞ്ഞ ഒന്നും വേറൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഗോപികമാര് മറ്റുള്ളവരെക്കാളും പ്രിയപ്പെട്ടതായിട്ട് പറയണം. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നത് മാത്രമാണ് ഗോപികമാരുടെ ലക്ഷ്യം. അതിനപ്പുറം അവര് യാതൊന്നും ചിന്തിക്കില്ല. ഭഗവാൻ എന്താണോ പറയണത് അത് ചെയ്യുക, ഭഗവാന്റെ ഇഷ്ടം എന്താണോ അതനുസരിക്കുക എന്ന് മാത്രമേ ആര് ചിന്തിക്കുന്നുള്ളൂ? ഗോപികമാർ ആഗ്രഹിക്കുന്നുള്ളൂ. അവർക്ക് വേറെ ഒന്നും വേണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് ഭഗവാന് എല്ലാ ഭക്തന്മാരിലും വെച്ചിട്ട് ഗോപികമാര് സർവോത്തമ സ്ഥാനീയരായിട്ട് അംഗീകരിക്കപ്പെടുന്നു. നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടാവില്ലേ, നാരദ മഹർഷി ഗോപികമാരുടെ ഒരു ഭക്തിയെ കുറിച്ച് പറയാനായിട്ട് എന്താ പറയണത്, ഭഗവാൻ ഒരിക്കലും തലവേദന വന്നു. കേട്ടിട്ടുണ്ടോ? ഭഗവാൻ ഒരിക്കലും തലവേദന വന്നിട്ട് എന്താ പറഞ്ഞ, ഭക്തന്റെ കാലടിയിലെ മണ്ണ് കൊണ്ട് പരത്തി കഴിഞ്ഞാൽ തലവേദന മാറും. അങ്ങനെ എല്ലാവരുടെ അടുത്തും പോയിട്ട് ചോദിച്ചു. നാരദ ചോദിക്കുമ്പോ ആരും എന്ത് കൊടുക്കില്ല? ഭഗവാന്റെ തലവേദന മാറാൻ സ്വന്തം കാലടിയിലെ മണ്ണ് കൊടുക്കാൻ. അപ്പൊ എല്ലാവർക്കും അത് ശരിയല്ല ചെയ്യുന്നത് അല്ലെ. കാരണം ആ ഭഗവാനോട് അത് ചെയ്യാനായിട്ട് അവർക്ക് ആർക്കും മനസ്സ് വന്നില്ല. കാരണം എങ്ങനെയാ കൊടുക്കുക ഭഗവാന്റെ? ഗോപികമാരുടെ അടുത്തും ചെന്നപ്പോ ഗോപികമാര് എന്ത് ചെയ്തു? കാലടി എത്ര വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. കാരണം അവർക്ക് എന്താണ് വേണ്ടത്? ഭഗവാൻ സന്തോഷിച്ചിരിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നല്ലാതെ അതിനപ്പുറം ആരാഗ്രഹിക്കുന്നില്ലൊന്നും ഗോപികമാർ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരുടെ ഭക്തി അത്തരത്തിലുള്ള ഒരു ഭക്തിയാണ് ആരുടെ? ഗോപികമാരുടെ ഭക്തിയെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ഗോപികമാർ ഭക്തന്മാരിൽ വെച്ച് സർവോത്തമ സ്ഥാനീയരായിട്ട് അംഗീകരിക്കപ്പെടുന്നവരാണ്. കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിന്, കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ സത്യാവസ്ഥയിൽ യാതൊരു അന്തരവുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള നിരന്തര സ്മരണത്തിനും ഭഗവാനുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ എന്താണ്? യാതൊരു വ്യത്യാസത്തില്ല. ഭഗവാൻ എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ കൂടെ എപ്പോഴും നിൽക്കുക. ഇത് രണ്ടും എങ്ങനെയാണ്? ഒരേപോലെയാണെന്ന് പറയുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ധ്യാനത്തിലൂടെ ഭഗവാന് എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലിരിക്കുന്ന ഭഗവാന് ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന് സേവനം ചെയ്യാനായിട്ട്, ഭഗവാന് എപ്പോഴും നമുക്ക് ഭഗവാനെ കൂടെ നിർത്താനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു, എപ്രകാരമാണോ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ആ മുട്ടയിൽ ധ്യാനിച്ചുകൊണ്ട് ധ്യാനത്തിലൂടെ ആ മുട്ട വിരിക്കുന്നത്, അതേപോലെ തന്നെ ഇത്ര വിദൂരത്തിലാണെങ്കിലും ആ ഭഗവാനെ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? സമീപസ്ഥനായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞ കൃഷ്ണനെ നിരന്തരം കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിനും കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ സത്യാവസ്ഥയിൽ ഒരന്തരവുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള സ്മരിക്കുന്നതും സമ്പർക്കപ്പെടാതെ ഭഗവാനുമായിട്ട് എപ്പോഴും സമ്പർക്കം നിലനിർത്തുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് പറയാണ്. ഗോപികളിൽ വെച്ച് ശ്രീമതി രാധാറാണിയുടെ സ്ഥാനം സർവോത്തമമാണ്. രാധാറാണിയുടെ പ്രേമഭക്തിയുടെ സേവനത്തെ അതിശയിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ഗോപികളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടതാരാണ്? രാധാറാണിയാണ്. കാരണം ആ രാധാറാണിയുടെ പ്രേമഭക്തിയുടെ സേവനത്തെ അതിശയിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല എന്ന് പറയണം. അപ്പൊ ഗോപികളിൽ വെച്ചിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട രാധാറാണിയാണ്. കാരണം ആ രാധാറാണിയുടെ ആ പ്രേമഭക്തിയുടെ സേവനത്തെ അതിശയിക്കാൻ ആർക്കും സാധ്യമല്ല. രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കാൻ ഒരു മിനിറ്റ്. രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കാൻ വേണ്ടി കൃഷ്ണ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചു. അപ്പോ രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കാനായിട്ട്, അതായത് ഭക്തന്റെ ഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന് രാധാറാണി എപ്രകാരം പ്രിയപ്പെട്ടതാണോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്നാനസ്ഥാനമായിട്ടുള്ള രാധാകുണ്ഡവും. അപ്പൊ ഭഗവാൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് രാധാറാണി, അത്രത്തോളം തന്നെ പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാറാണിയുടെ സരസ്, രാധാകുണ്ഡവും ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതാണ്.
ഈ രീതിയിൽ ശ്രീ രൂപ ഗോസ്വാമി സമർത്ഥിക്കുന്നത് ശ്രീ രാധാറാണി എന്ന് പറയുന്നത് ഇവിടെ ഇതിൽ പറയുന്നത് രാധാറാണി ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും മികച്ചവളാണെന്നും രാധാകുണ്ഡം ഏറ്റവും മികച്ച സ്ഥാനവുമാണെന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചത് എങ്ങനെയാണ്? രാധാറാണിയുടെ ഭാവത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ച് ആ ദേവിയുടെ ദിവ്യഭാവങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ രാധാറാണിയുടെ ആ ഭാവങ്ങൾ മനസ്സിലാക്കാനായിട്ട്, രാധാറാണിയുടെ ഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭക്തന്റെ, കാരണം രാധാറാണി ഭഗവാനോട് പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ എല്ലാവരെ കുറിച്ച് അറിയാൻ സാധിക്കും, എല്ലാതും അറിയാൻ സാധിക്കും, പക്ഷെ ഒരു ഭക്തന്റെ മനസ്സിലെ വികാരം മനസ്സിലാക്കാൻ ഭഗവാന് സാധിക്കില്ല എന്ന് പറയും. അപ്പോഴാണ് ഭഗവാൻ ആലോചിക്കുന്നത്, ശരിയാണല്ലോ, ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്ന് ഒരു ഭക്തനല്ല അറിയാൻ സാധിക്കുന്നത്. അവര് ആ ഭക്തൻ എത്രത്തോളം സന്തോഷിക്കുന്നുണ്ട്, ആനന്ദിക്കുന്നുണ്ടെന്ന് ആ ഒരു ഭക്തൻ അറിയുള്ളൂ എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ വരുന്നത്. എന്ത്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരമായിട്ട് എടുക്കുന്നത്. അത് രാധാറാണിയുടെ ഭാവത്തിലാണ് ആര് വരുന്നത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിക്കുന്നത്, ഒരു ഭക്തന്റെ മനോഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പത്താമത്തെ അല്ലെ? പത്താമത്തെ ഉപദേശത്തിൽ അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടത് ജ്ഞാനികളെക്കാൾ പ്രിയപ്പെട്ടത് ഭക്തന്മാരിൽ പ്രിയം പ്രേമഭക്തന്മാരിൽ പ്രിയം ഗോപികമാരിൽ പ്രിയം രാധാറാണി. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ഹരേകൃഷ്ണ മാതാജി, ഒരു കാര്യം ചോദിക്കട്ടെ. നമുക്ക് ഇതിനെ തുടക്കത്തിൽ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ 6 ഗോസ്വാമിമാരുടെ പേര്. അപ്പൊ അതിനകത്ത് ആദ്യം കൊടുത്തത് ശ്രീ രൂപ ഗോസ്വാമി. ഈ ശ്രീ രൂപ ഗോസ്വാമിയാണോ ഈ ഉപദേശാമൃത? ഈ ഇദ്ദേഹമാണോ? അതെ, ഒരു രൂപഗോസ്വാമിയുള്ള ആ രൂപഗോസ്വാമിയാണ് ഉപദേശാമൃതം രചിച്ചത്. അതൊന്നും പേരിൽ ആദ്യം കൊടുത്തേക്കുന്നത് അതാണ്. അതെ, രൂപഗോസ്വാമിയാണ് ഷഡ്ഗോസ്വാമിമാരുടെ ലീഡർ ആയിട്ട് പറയുന്നത്. രൂപഗോസ്വാമിയാണ്, രൂപമഞ്ജരിയാണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയുന്ന മഞ്ജരിയാണ് രൂപഗോസ്വാമി. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ അതേപോലെ പാലിക്കുന്നത് രൂപഗോസ്വാമിയാണ്. എപ്രകാരമാണോ ബ്രഹ്മാവിന് ഭഗവാൻ ആ അറിവ് കൊടുത്തത്, അതേപോലെയാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്കായൊരു അറിവ് കൊടുത്തത്. അങ്ങനെ പറയുന്നത്. രൂപഗോസ്വാമിക്ക് കൊടുത്തായ അറിവാണ് ഭക്തിരസാമൃത സിന്ധു. അത് കൊടുത്തത് 10 ദിവസം 11 ദിവസം കൊണ്ടാണ് അത് പറഞ്ഞു കൊടുത്തത്. അതാണ് ആ ഒരു സിന്ധു പോലെ, ഒരു സാഗരം പോലെയാണ് അത് ഭക്തിരസാമൃത സിന്ധു എഴുതിയിരിക്കുന്നത്. അങ്ങനെയായിട്ട് വരുന്നത് കൊടുത്തായ ഒരു അറിവ് പഠിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത 3ാമത്തെ ബുക്ക് അതാണ് നമ്മുടെ ഭക്തിരസാമൃത സിന്ധു. അപ്പൊ 10ാമത്തെ ഉപദേശത്തിൽ പറയുന്നത് ഭഗവാന് പ്രിയപ്പെട്ട മനുഷ്യരാശിയുടെ ശ്രേണിയെ കുറിച്ചാണ്. കർമ്മികള് ഫസ്റ്റ് പറയുന്നത് അല്ലെ, കർമ്മികളെക്കാളും പ്രിയം ജ്ഞാനികള്, കർമ്മം ചെയ്യുന്നവരെക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാൻ. കൃഷ്ണനോട് പ്രിയപ്പെട്ടവരായ ജ്ഞാനികൾ ജ്ഞാനത്തെക്കാൾ ഭഗവാൻ അല്ല മാതാജി. അതെന്താ പറയുന്നത്? കർമ്മികളെക്കാളും പ്രിയം ജ്ഞാനികളാണെന്ന് പറഞ്ഞു, ജ്ഞാനികളെക്കാളും പ്രിയം ഭക്തന്മാരാണെന്ന് പറഞ്ഞു, ഭക്തന്മാരെക്കാളും പ്രിയപ്പെട്ടത് പ്രേമഭക്തിയിലുള്ളവര്, പ്രേമഭക്തിയിലുള്ളവരെക്കാളും പ്രിയപ്പെട്ടവര് ഗോപികമാരാണ്. ആരാണ് പ്രിയപ്പെട്ടത്? രാധാറാണിയാണ് ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറയും അല്ലെ. എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ച് ജ്ഞാനം നേടിയവരും, വേദശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നത് പോലെ ചെയ്യുന്നവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടം. വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ കർമ്മികളെക്കാൾ ഉയർന്നവരായിരിക്കും. ജ്ഞാനം നേടിയവരെ, ജീവിതത്തിന്റെ ജ്ഞാനം നേടിയവരാണെന്ന് ശാസ്ത്രത്തിൽ പറഞ്ഞത്. ജ്ഞാനമാർഗത്തിൽ മുന്നേറും ജ്ഞാനികളെയാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്. ചോദ്യം എന്തായിരുന്നു? ഭഗവാൻ ഇഷ്ടപ്പെടുന്നു, കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി, വേദങ്ങൾ നിർദ്ദേശിച്ചതനുസരിച്ച് ശ്രദ്ധാപൂർവം കർമ്മം ചെയ്യുന്നവർ, അതല്ലേ മാതാജി?
ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെ. അവരെക്കാൾ ഇഷ്ടമുള്ളതോ? ഇല്ല ഇനിയും മാതാജി, വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവരെയാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. അതെ, അങ്ങനെയും പറയുന്നുണ്ട്. വൺ വേർഡ് ആൻസർ ഹരേ. ജ്ഞാനിയെന്നാണ് ഉത്തരം. ഉഷാ മാതാജി വൺ വേർഡിന്റെ ആളാ. ഫലമുളാക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരി ഇഷ്ടപ്പെടുന്നത് ഫലമുള കർമ്മങ്ങൾ നിരന്തരം ചെയ്യുന്നതിനേക്കാൾ പുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണെന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. മാതാജി പേജ് നമ്പർ 98 പറയുന്നുണ്ട്, വേദങ്ങൾ നിർദ്ദേശിച്ചതനുസരിച്ച് ശ്രദ്ധാപൂർവം കർമ്മം ചെയ്യുന്നവർ കർമ്മിയേക്കാൾ ഉയർന്നവനും കൃഷ്ണന് പ്രിയപ്പെട്ടവനുമാകുന്നു. പക്ഷെ ഞാനിപ്പോ വായിച്ചപ്പോ എന്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് ചോദ്യം എന്താണ്, ആ ചോദ്യത്തിനനുസരിച്ച് വരാണെങ്കിൽ എങ്ങനെയുള്ളവരാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഭഗവാന്? ഭക്തന്മാരല്ലേ? ആഗ്രഹിക്കാത്തവര്, ഫലങ്ങൾ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നവര്, ജ്ഞാനം നേടിയാലേ ഭഗവാന് കൂടുതൽ ഇഷ്ടം. ഹരേ കൃഷ്ണ. ഭഗവാൻ ഇഷ്ടം ഭഗവാൻ പറയുന്നുണ്ട്. സുഹൃത്തികൾ പറയുമ്പോ ജ്ഞാനം നേടിയവർ, ജ്ഞാനികളെയാണ് ഭഗവാൻ ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ജ്ഞാനികളെന്ന് എഴുതാം. അല്ലാതെ ഭഗവാന് കൂടുതൽ ഇഷ്ടം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാധാറാണിയെ പറയാൻ പറ്റുള്ളൂ. ഭാഷയിൽ അങ്ങനെ മാതാജി പറഞ്ഞിരിക്കുന്നത് ഉന്നത മൂല്യങ്ങള്, ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന്. പക്ഷെ അടുത്ത വരി വായിച്ചോക്കുമ്പോ അതിനേക്കാൾ പ്രിയപ്പെട്ടവരെ വീണ്ടും പറഞ്ഞു വരുന്നില്ലേ മാതാജി? തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞു വരുന്നതല്ലേ. മാതാജി, ആരെയാണ് കൂടുതൽ ഇഷ്ടം ഭഗവാൻ എന്നല്ല ചോദിച്ചേക്കുന്നത്, എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നാണ്. അത് ഫലമുളവാക്കുന്ന നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജീവിതത്തിന്റെ അനുസരിച്ച് ശ്രദ്ധാപൂർവം കർമ്മം ചെയ്യുന്ന അവർ കർമ്മികളെക്കാൾ ഉയർന്നവരെന്ന് കൃഷ്ണനും പ്രിയപ്പെട്ടവരുമാകുന്നു. അതല്ലേ? ഉളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ ഭഗവാൻ ഇഷ്ടം ആരെയാണ്? ജീവിതത്തിന്റെ മൂല്യങ്ങളെ ഉറപ്പിച്ചു ജ്ഞാനം നേടിയവരാണ് കൂടുതൽ ഇഷ്ടം. 3 തരം ചൈതന്യം: ചൈതന്യം, തടസ്ഥ ചൈതന്യം, കർമ്മികൾ ആരാണ്? പാലിക്കാതെ കർമ്മം ചെയ്യുന്നവർ. വൈദിക ശാസ്ത്രഖണ്ഡങ്ങളൊന്നും പാലിക്കാതെ കർമ്മം ചെയ്യുന്നവരാണ് ആര്? വികർമ്മികൾ. വേഗം പറഞ്ഞു പോട്ടെ, ഇവിടെ ക്ലാസ്സിൽ ഇന്ന് 8:30 ക്ലാസ് ഉണ്ടല്ലോ. അശുഭ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? എല്ലാരും കൂടെ പറയുമ്പോൾ കേൾക്കാൻ പറ്റുന്നില്ല. അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർ അധപതിച്ച് മൃഗങ്ങളായിട്ടോ വൃക്ഷങ്ങളായിട്ടോ ചെടികളായിട്ടോ ജന്മമെടുത്താണ് ചെയ്യുന്നത്. ക്ഷീണ പുണ്യം ലോകം വിശന്തി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സൽക്കർമ്മങ്ങളുടെ പുണ്യങ്ങൾ അവസാനിക്കുന്നതോടുകൂടി ഈ കർമ്മികൾ വീണ്ടും ഭൂമിയിലേക്ക്, മർത്യലോകത്തിലേക്ക് വന്നെത്തുന്നു. ഈ കൂട്ടർ ഇവരുടെ സൽക്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുമെങ്കിലും ആ ലോകങ്ങളിൽ അനേകം സഹസ്ര ശബ്ദങ്ങളോളം സുഖജീവിതം അനുഭവിക്കുമെങ്കിലും ഫലങ്ങൾ അനുഭവിക്കാൻ സ്വർഗത്തിൽ പോകും. അത് കഴിയുമ്പോൾ വീണ്ടും ഇവിടെ വന്ന് ജന്മെടുക്കും, ഭൂമിയിൽ വന്നിട്ട് ജന്മെടുക്കേണ്ടി വരും. ഇവിടെ ചെയ്യുന്ന കർമ്മം പുണ്യങ്ങൾ ചെയ്യുമ്പോൾ വീണ്ടും അങ്ങോട്ട് പോകും, അതവിടെ അനുഭവിക്കും, വീണ്ടും ഇടയ്ക്ക് വന്നു. ക്ഷീണ പുണ്യം മർത്യലോകം വിശന്തി എന്ന് പറയുന്നത്. അടുത്തത്, ഒരാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ച യോഗജ്ഞാനം എവിടെയാണ്? ഉപേക്ഷ കാണിച്ചു കഴിഞ്ഞാൽ അല്ലെ, ഒരു അറിവ് നേടിയിട്ടും ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് നേടിക്കഴിഞ്ഞിട്ടും അറിവ് നേടിയിട്ടാണ് അത്. എന്നാലും പ്രേമഭക്തി ചാൽക്കൊന്നും അറിവില്ലെങ്കിൽ പരമപുരുഷന്റെ ചരണാരവിന്ദ
ചരണാരവിന്ദങ്ങളെ സ്വയം ശരണീകരിക്കുന്നതിൽ ഉപേക്ഷ വിചാരിച്ചാൽ, അതായത് ജ്ഞാനം നേടിയിട്ട് അയാള് ജ്ഞാനം നേടി, പക്ഷെ എന്താണ് ആ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയുന്നത് എപ്പോഴാണ്? അറിഞ്ഞിട്ടും ഭഗവാന്റെ ചരണാരവിന്ദങ്ങളെ എന്ത് ചെയ്യുന്നില്ല, അഭയം പ്രാപിക്കുന്നില്ലെങ്കിൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. ഒരു വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തി പരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോഴാണ്? ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്താൻ അവൻ ഒട്ടും താമസിക്കാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കൃഷ്ടമുള്ളവനായി തീരും. ഹരേ കൃഷ്ണ. അത് എന്താ പറയുന്നത് ഇവിടെ? ഒരു ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഒട്ടും താമസിയാതെ തന്നെ അയാൾക്ക് എന്ത് സാധിക്കും? സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ശ്രേഷ്ഠനായിട്ട് തീരാനായിട്ട് സാധിക്കും. അതായത് ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് നേടി അതിനുശേഷം ആ വ്യക്തി എന്താണ്, ആ വ്യക്തി ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിയതിനു ശേഷം ആ വ്യക്തി എന്തിലേക്ക് കടക്കാണ്? ഭക്തിയുടെ സേവനത്തിലേക്ക് കടക്കും. അപ്പൊ അറിവ് നേടിയ വ്യക്തി സാധാരണ ജ്ഞാനിയായിരിക്കും. ഭക്തിയുടെ സേവനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഭക്തിയുടെ സേവനത്തിൽ. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെ അയാൾ പുരോഗമിക്കും. മറ്റു സാധാരണ അയാൾ എന്തുണ്ടാവും? അയാൾക്ക് പുരോഗതി ഉണ്ടാവും. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയാണ് ജ്ഞാനവിമുക്ത ഭക്തി പരമൻ എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ പുരോഗമിച്ച ഭക്തൻ. സാധാരണ ജ്ഞാനി എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി, അത് സാധാരണ ജ്ഞാനി. ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യാൻ തുടങ്ങും? ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ സാധാരണ ഭക്തനേക്കാൾ അയാൾ പുരോഗമിച്ചു. അപ്പൊ ആ പുരോഗമിച്ച ഭക്തനെ നമുക്ക് എന്ത് പറയാം? അല്ലെങ്കിൽ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനവിമുക്ത ഭക്തി പരമൻ എന്ന് പറയാം. ക്ലിയർ ആയോ അത്? മാതാജി ഒന്നും കൂടെ പറയോ? ഒന്ന് എഴുതാനായിട്ട് റെക്കോർഡ് കേട്ടാ മതി മാതാജി. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ചോദിക്കാം ഞാൻ ഈ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി സമയം പോന്നു, 8:23 ഈ ലിങ്കിൽ ക്ലാസ് ഉണ്ട്, ഈ ലിങ്കിൽ ക്ലാസ് ഉണ്ട് ഇപ്പൊ. ഭക്തിയുടെ സേവനത്തിൽ എങ്ങനെ ഏർപ്പെടാമെന്ന് ഭഗവത്ഗീതാ ശ്ലോകത്തിലൂടെ വ്യക്തമാണ്. ഒരു ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുമെന്ന് ഭഗവത്ഗീതാ ശ്ലോകത്തിലൂടെ പറയുന്നത്. എങ്ങനെയാണ് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത്? ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വസുദേവ സർവമിതി സമഹാത്മാ ദുർലഭ. അനേകം ജന്മങ്ങൾക്ക് ശേഷം എല്ലാ കാരണങ്ങളുമായിട്ടുള്ള ഭഗവാൻ എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നത് ഞാനാണ്. ശരിയായ അറിവ് നേടിയിട്ടുള്ള എന്താണ്? ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളമാണ്. അതായത് 7ാമത്തെ അധ്യായത്തിൽ 19ാമത്തെ ശ്ലോകം ഭഗവത്ഗീതയിൽ പറയുന്നത്. അതാണ് അതിന്റെ ആൻസർ. 9ാമത്തെ. ഹരേ കൃഷ്ണ മാതാജി, നാളെ ഒന്നുകൂടെ പറഞ്ഞേ പറ്റത്തുള്ളൂ മാതാജി, ശരിയായിട്ട് അങ്ങോട്ട് കേറുന്നില്ല. കേൾക്കാനാണെങ്കിൽ ഒന്നും കൂടി കേൾക്കാം, മനസ്സിലാവാത്താണെങ്കിൽ ചോദിച്ചോളൂ കേട്ടാ. നാളെ കൃഷ്ണപ്രേമം സമൃദ്ധമായി വിളങ്ങുന്ന ഭക്തരിൽ ഗോപികമാർ 100ാമത്തെ പേജും 101ാമത്തെ പേജും വായിച്ചാൽ ഇതെല്ലാം കിട്ടുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണപ്രേമം സമൃദ്ധമായി വിളങ്ങുന്ന ഭക്തന്മാർ ഗോപികമാരാണ് ഉന്നതർ എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഗോപികമാരെന്ന് ഉയർന്നു. കാരണം ഗോപികമാർക്ക് എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതിൽ കഴിഞ്ഞ് അവരൊന്നും ആഗ്രഹിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം എന്ത് മാത്രാണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നല്ലാതെ അതിനപ്പുറം അവർക്കൊന്നും വേണ്ട. അതുകൊണ്ടാണ് അവര് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് പറയുന്നത്. ഗോപികമാരിൽ സർവോത്തമ സ്ഥാനം ആരുടേതാണ്? രാധാറാണിയുടെ അല്ലെ? സ്ഥാനം രാധാറാണിയുടെയാണ്. കാരണം രാധാറാണിയുടെ പ്രേമയുത ഭക്തിയുടെ സേവനത്തെ അതിശയിക്കാനായിട്ട് വേറെ ആർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഗോപികമാരുടെ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണിയാണ്. കാരണം രാധാറാണിയുടെ പ്രേമയുത ഭക്തിയുടെ സേവനത്തെ അതിശയിക്കാൻ മറ്റാർക്കും സാധ്യമല്ല. കൃഷ്ണന് പോലും എന്ത് സാധിച്ചിട്ടില്ല? ശ്രീമതി രാധാറാണിയുടെ ഭാവദാർഢ്യം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഈ ശ്ലോകത്തിൽ രൂപഗോസ്വാമി സമർത്ഥിക്കുന്നത് എന്താണ്? രൂപഗോസ്വാമി രാധാറാണി കൃഷ്ണഭക്തരിൽ വെച്ച് ഏറ്റവും മികച്ചവളാണെന്നും രാധാകുണ്ഡം മികച്ചതുമാണെന്നാണ് രൂപഗോസ്വാമി ഇവിടെ സമർത്ഥിക്കുന്നത്. ഒരു ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനായിരിക്കും. സാധാരണ ജ്ഞാനി ഭക്തിയുത, അതല്ലേ മാതാജി? ഒരു ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനായി പറയുന്നത് ആത്മതത്വം. അതായത് 100ാമത്തെ പേജില് ആത്മതത്വം അറിയുന്നതിനുള്ള വ്യഗ്രത എല്ലാവരും പുലർത്തും. ശരീരമല്ല ആത്മാവാണ് താൻ. നമ്മെ ഗ്രഹിക്കുന്ന ആത്മതലത്തിൽ നാം എത്താതിരുന്നാൽ അജ്ഞാനത്തിന്റെ തലത്തിൽ നാം തന്നെ നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അതായത് ഉത്കൃഷ്ടനായിട്ട് പറയാൻ കാരണം ഇവിടെ എന്താ പറയുന്നത്? ഒരു ജ്ഞാനി എന്താണ് അറിയുന്നത്?
ഒരാളെങ്കിലും ജ്ഞാനതലത്തിലേക്ക് ഉയർന്ന് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങൾ ആത്മസാക്ഷാത്കരിച്ചു എന്ന് വരും. അത്തരം ആളെ ജ്ഞാനി എന്ന് പറയും. കാമ്യകർമ്മങ്ങൾ തന്നെ ഭൗതിക ലോകത്തിൽ തളച്ചിടുമെന്നും ഒരു ശരീരം ത്യജിച്ച് മറ്റൊരു ശരീരം സ്വീകരിച്ച് ജനന മരണ രൂപമായ സംസാരത്തിന് അവസരം ഉണ്ടാക്കുമെന്നും ആർക്കറിയാം? ജ്ഞാനിക്കറിയാം. അതുകൊണ്ട് ആ ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കപ്പെടുന്നു. അതായത് ജ്ഞാനിക്ക് എന്തിനെ കുറിച്ച് അറിയാൻ സാധിക്കും? കർമ്മഫലത്തെ പേജ് എത്ര എന്നായിരുന്നു പറഞ്ഞു മാതാജി? 100-ാമത്തെ പേജില് പാരഗ്രാഫും പിന്നെ അടുത്ത പാരഗ്രാഫിലായിട്ടാണ് അതിന്റെ ആൻസർ കിടക്കുന്നത്. ഒരിക്കലും കിടക്കല്ലത്. അജ്ഞാനിക്ക് എന്ത് മനസ്സിലാകാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് കാമ്യ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തളച്ചിടും. ഒരു ശരീരം ത്യജിച്ച് മറ്റൊരു ശരീരം സ്വീകരിച്ച് ആ ജനന മരണ രൂപമായിട്ടുള്ള സംസാരത്തിൽ അവസരം ഉണ്ടാക്കുന്ന ആൾക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നുള്ളത് അജ്ഞാനിക്ക് അറിയാൻ സാധിക്കുന്നത് കൊണ്ട് അജ്ഞാനി